നമസ്കാരം, വെൽക്കം ബാക്ക് ടു അമൃത്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു സിമ്പിൾ ലഞ്ചിൻ്റെ റെസിപ്പീസും അതുപോലെ തന്നെ നൂണെന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്ക്വെയർ സെറ്റും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു കുഞ്ഞ് ഡിന്നർ സെറ്റിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂയും കൂടി ആയിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റൂബി ഡിന്നർ സെറ്റിൻ്റെ അൺബോക്സിങ് ചെയ്യാം. ഇത് 24 പീസിൻ്റെ ഒരു സെറ്റാണ്. ക്ലാസിക് എസെൻഷ്യൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനീൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള വലിയ ബോക്സ് തുറക്കാം. ഈ ഒരു ബോക്സിലുള്ളത് പ്ലേറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല കട്ടിയൊക്കെ ഉള്ള പ്ലേറ്റ്സ് ആണ്. 4 എണ്ണം വീതമാണ് കേട്ടോ എല്ലാം ഉള്ളത്. അടുത്ത ബോക്സിലുള്ളത് എന്താന്ന് നോക്കാം. ഈ ഒരു ബോക്സിൽ 2 അത്യാവശ്യം കട്ടിയുള്ള തവി, കറികളൊക്കെ കോരിയെടുക്കാൻ പറ്റിയ, അതുപോലെ തന്നെ 4 സ്പൂണ്, എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് 4 ബൗളാണ്, കറികളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള 4 ബൗളാണ്. അടുത്തായിട്ടുള്ളത് ചെറിയ പ്ലേറ്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഉപ്പേരി, തോരൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വിളമ്പി സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലേറ്റ്സ് ആണ്. അടുത്ത ബോക്സിലുള്ളത് ഗ്ലാസസ് ആണ്. നല്ല ഭംഗിയുള്ള ഷേപ്പിലുള്ള ഗ്ലാസ്സാണ്. അത്യാവശ്യം വെള്ളം കൊള്ളുകയും ചെയ്യും, നല്ല കട്ടിയുണ്ട് കേട്ടോ, ഷേപ്പും ആണ്. അടുത്തതായിട്ടുള്ളത് കറികളൊക്കെ വിളമ്പി എടുക്കാൻ പറ്റിയിട്ടുള്ള 2 പാത്രമാണ് വിത്ത് ലിഡ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഷേപ്പാണ് കേട്ടോ. അതിൻ്റെയൊക്കെ 2 എണ്ണമുണ്ട്, 2 സൈസിലുള്ളതാണ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളുടെ റൂബി ഡിന്നർ സെറ്റിലുള്ളത്. ഇത് വെറും 20 റിയാലിനാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. നൂണിൽ ഓഫർ നടക്കുന്നുണ്ടായിരുന്നു, അപ്പം ആ ഒരു ഓഫറിൽ നമ്മൾ കിട്ടിയതാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് നമ്മളെ കുക്ക്വെയർ സെറ്റാണ്. ഇത് അമൽ എന്ന് പറയുന്ന കമ്പനീൻ്റെയാണ്. ഇതും ഓഫറിൽ തന്നെ കിട്ടിയതാണ്. 45 റിയാലിനാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഇത് തുറന്ന് നോക്കാം. ഇതിൻ്റെ അതൊക്കെയാണ് ഉള്ളതെന്ന്, സ്റ്റെയിൻലെസ്സിൻ്റെ കുക്ക്വെയർ സെറ്റാണ്. അപ്പം ഇതിൻ്റെ അകത്ത് 2 അത്യാവശ്യം വലുപ്പമുള്ള പാത്രമുണ്ട്. അടുത്തായിട്ടുള്ളത് ഒരു സോസ് പാനാണ്. ഇതിൻ്റെയൊക്കെ ഗ്ലാസിൻ്റെ ലിഡാണ് കേട്ടോ ഉള്ളത്. അടുത്തത് നമുക്ക് തോരനും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു തവയുണ്ട്. എല്ലാത്തിൻ്റെയും ഗ്ലാസിൻ്റെ ലിഡാണ്. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള സംഭവം, നമ്മൾ ചൂടോടെയുള്ള സാധനങ്ങളൊക്കെ മുകളിൽ വയ്ക്കാനായിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് കുറച്ച് തവികളാണ്, 3 തവിയുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളുടെ കുക്ക്വെയർ സെറ്റുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാലക്കറിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് കുതിർത്തി വെച്ചിട്ടുള്ള പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഈ ഒരു സൈസിലുള്ള തക്കാളിയും പിന്നെ മുളകും, ഞാനിവിടെ ചീനമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മുറിച്ചിട്ട് ഈ ഒരു പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്തിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പാലക്കൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം കഴുകി വെച്ചിട്ടുള്ള പാലക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ പാലക്കും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചെറിയ ഉള്ളി വേണം, ചെറിയ ഉള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളിയും വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ 4 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. 2 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, 2 വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു നേരം കൊണ്ട് നമ്മളുടെ പരിപ്പൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പാലക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള 2 വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളിയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ പാലക്കൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും കുക്കർ അടച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ജസ്റ്റ് 1 വിസിലൊക്കെ മതിയാവും, പാലക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പാലക്കൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വഴുതനങ്ങ വെച്ചിട്ട് മുഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് വഴുതനങ്ങ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ നീളത്തിലാണ് വഴുതനങ്ങ മുറിച്ചെടുക്കുന്നത്, അധികം കട്ടിയില്ലാണ്ട് നീളത്തിൽ മുറിച്ചെടുക്കുക. ഈ മുറിച്ച വഴുതനങ്ങ നമുക്കൊരു പാത്രത്തിൽ വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. ആ ഒരു വെള്ളത്തിൽ നമുക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ വഴുതനങ്ങയിലുള്ള ആ ഒരു കറുത്ത കളർ കാറുണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അങ്ങനെ ഇനി എല്ലാ വഴുതനങ്ങയും നമുക്ക് മുറിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അന്നേരം കൊണ്ട് നമുക്ക് പാലക്ക് കറി ഒന്ന് താളിച്ചെടുക്കാം.
അതിനുവേണ്ടി നമുക്കൊരു പാത്രം ചൂടാക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അമലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്ക്വെയർ സെറ്റാണ് കേട്ടോ. അപ്പം ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റീലിൻ്റെ പാത്രമാകുമ്പോൾ പെട്ടെന്ന് ചൂടാവും. അപ്പം തീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണേ. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കുക. അടുത്തായിട്ട് ഇതാ ലാസ്റ്റ് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാലക്കും പരിപ്പും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മളുടെ പാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് എത്ര വേണ്ടെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടണം കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ആ ഒരു ഡിന്നർ സെറ്റിൻ്റെ ആ ഒരു ബൗളിലേക്ക് നമ്മളുടെ കറി ഒന്ന് പകർത്തിയെടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഒരു സവാളേൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള നമുക്കൊന്ന് സ്ലൈസ് ആക്കിയെടുക്കുക. പിന്നെ ഇതാ ഞാനിവിടെ 3 മുളകാണ് എടുത്തിട്ടുള്ളത്, ചീനമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് കീറിയെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വഴുതനങ്ങ മെഴുക്ക് വരട്ടി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് അതേ ഒരു പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാക്കാം. ചൂടാകുമ്പോഴേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക, മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സവാള ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളെ സവാള അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അതാ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങയും കൂടെ ഇനി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി നമ്മളുടെ വഴുതനങ്ങ മെഴുക്ക് വരട്ടിയും റെഡിയാവും. പിന്നെ ഇതാ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. സ്റ്റീലിൻ്റെ പാത്രമാണ്, അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ വഴുതനങ്ങ മെഴുക്ക് വരട്ടിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം അതും നമുക്ക് സെർവ് ചെയ്യുന്ന ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളുടെ ഈ ഒരു അമലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്ക്വെയർ സെറ്റ് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല പാത്രം തന്നെയാണ്. അപ്പം ഈ ഒരു കറിയൊക്കെ റെഡിയാവുന്ന നേരം കൊണ്ട് നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ചോറൊന്ന് വാർത്തെടുക്കാം കേട്ടോ. ചോറൊക്കെ ഒന്ന് വാർന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് കഴിക്കാനുള്ള മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. തലേന്ന് പുരട്ടി വെച്ചതായിരുന്നേ, അതാണ് കാണിക്കാഞ്ഞത്. അപ്പോൾ അതാ നമ്മളുടെ റെസിപ്പീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്, കറികളും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വിളമ്പിയെടുക്കുക. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ഡിന്നർ സെറ്റിലാണ് ചോറ് വിളമ്പിയെടുക്കുന്നത്. നമ്മൾ കുഞ്ഞു പാത്രത്തിൽ കറി എടുക്കുക, അതുപോലെ തന്നെ മീനിൻ്റെ പീസ് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മെഴുക്ക് പുരട്ടി. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഈ ഒരു റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും താങ്ക് യു.